സിനിമാ നടൻ നെടുമുടി വേണുവിന്റെ വിയോഗം പ്രമുഖർ അനുശോചിക്കുന്നു. വളരെ കരുത്തുറ്റ ജീവസ്സുള്ള ഒരു കലാകാരനെയാണ് ശ്രീ നെടുമുടി വേണുവിൻ്റെ വേർപാടിലൂടെ മലയാളികൾക്ക് നഷ്ടം വന്നിരിക്കുന്നത്. അദ്ദേഹം ഒരു പത്രപ്രവർത്തകനായിട്ട് ജീവിതം ആരംഭിച്ച മനുഷ്യൻ, പിന്നീട് കാവാലത്തിൻ്റെ നാടകക്കളരികളിലൂടെ, അവനവൻ കടമ്പ പോലുള്ള നാടകങ്ങളിലൂടെ സഹൃദയ സദസ്സുകളെ കീഴടക്കിയ ഒരു കലാകാരൻ, ജി അരവിന്ദൻ്റെ തമ്പ് എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് കടന്നു വന്ന, പിന്നെ അങ്ങോട്ട് ഭരതൻ്റെയും പത്മരാജൻ്റെയും ഒക്കെ മികച്ച കഥാപാത്രങ്ങളെ, കള്ളൻ പവിത്രൻ പോലെ ഒരുപാട് സിനിമകൾ വിട പറയും മുമ്പേ. അദ്ദേഹത്തിൻ്റെ അഭിനയത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ താളബോധമാണ്. ആ താളബോധം അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത് നാടകത്തിൽ നിന്നും മാത്രമല്ല, സംഗീതത്തോടും ഏറ്റവും അധികം ബന്ധമുള്ളൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹം സ്വന്തമായി കവിതകൾ ആലപിക്കുന്നത് അല്ലെങ്കിൽ വലിയ സദസ്സുകളിൽ ഗാനങ്ങൾ ചൊല്ലുന്നതും ഒക്കെ നമ്മൾ മലയാളികൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ അടിമുടി കലാകാരനായിട്ടുള്ള ഒരു മനുഷ്യൻ, പ്രത്യേകിച്ചും അഭിനയകലയുടെ കൊടുമുടിയിൽ നിൽക്കുന്ന ഒരു മനുഷ്യനാണ് തികച്ചും അപ്രതീക്ഷിതമായി ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഹായ്, നമസ്കാരം. ഉണ്ണിരാജ്. അഭിനയചാരത് കൊണ്ട് കൊടുമുടി കയറിയ മഹാനടൻ നെടുമുടി വേണുവിന് പ്രണാമം. നമ്മളെപ്പോലുള്ള എളിയ കലാകാരന്മാർക്ക് നോക്കി പഠിക്കാനുള്ള ഒരു പാഠപുസ്തകമാണ് അദ്ദേഹം. മലയാള സിനിമയ്ക്ക് നികത്താനാകാത്ത ഒരു നഷ്ടം തന്നെയാണ്. ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ചില വാർത്തകൾ നമ്മൾ വിശ്വസിച്ചേ പറ്റൂ. വിശ്വസിക്കരുത്, വിശ്വസിക്കരുത് എന്ന് മനസ്സ് സ്വയം പറഞ്ഞാലും വിശ്വസിക്കാതിരിക്കാൻ വയ്യല്ലോ. എത്ര വർഷങ്ങളായി ഈ ബന്ധം തുടങ്ങിയിട്ട് എന്ന് എനിക്ക് പറയാൻ വയ്യ. ഈ കുടുംബത്തിലെ ഒരംഗം എന്ന നിലയിൽ പാഠശാലയുടെ ആത്മബന്ധു എന്ന നിലയിൽ അടുത്തിടപഴകാൻ തുടങ്ങിയിട്ട് 21 കൊല്ലമായി. കണ്ണൂർ താവക്കരയിലാണ് ആദ്യം ഞാൻ വേണുചേട്ടൻ എന്നാണ് വിളിക്കുന്നത്. എനിക്ക് 77 വയസ്സായി, വേണുചേട്ടന് 73 വയസ്സായി. എന്നാലും ഞാൻ വിളിക്കുന്നത് വേണുചേട്ടൻ എന്നും എന്നെ പൊതുവാൾമാഷേ എന്നുമാണ് വിളിക്കുന്നത്. ഇന്ന് ഉച്ചക്ക് ഇവർ എന്നോട് വന്നിട്ട് പറഞ്ഞു, ഒന്ന് ഇത് ടി വി ഒന്ന് വെക്കും. സാധാരണ ടി വി കാണില്ല ഇവർ. എന്നാന്ന് ചോദിച്ചു, വെക്ക് പറഞ്ഞു. നോക്കുമ്പോഴേക്ക് ഇതാന്ന് കാണുന്നത് വേണുചേട്ടൻ്റെ മരണം. അതുപോലെ താങ്ങാൻ പറ്റിയില്ല. അത്ര സ്നേഹത്തോടെ എന്നെ വിളിക്കുന്നതാണ്. ആഴ്ചപ്പം എന്നെ വിളിച്ച് സംസാരിക്കും. ടെൻഷൻ അടിക്കാൻ പാടില്ല. മോള് പോയത് പറഞ്ഞു, അതെപ്പം പറയലുണ്ട്. സൂക്കേടാക്കാൻ പാടില്ല. എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല. ഇപ്പം ഇത്രേ എനിക്ക് പറയാനുള്ളൂ.